ഹായ് ഫ്രണ്ട്സ്, ടിനോ ടോക്കീസിന്റെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ടിനോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് ദുബായിലെ വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ്. നിങ്ങൾ പലരും ഇതിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വരുന്നു. അപ്പോൾ വീഡിയോയിലെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഇപ്പോൾ ദുബായ്സ് പോലെയുള്ള സംബന്ധിച്ച് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു രാജ്യമാണ് യു എ ഇയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാന മാർഗം വിസിറ്റിംഗ് വിസക്കാരൊക്കെയാണ്, വിസിറ്റേഴ്സൊക്കെയാണ്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാരെ അപേക്ഷിച്ച് നമ്മൾ വിസിറ്റിംഗ് വിസയിൽ പോകുന്നത് ശരിക്കും പറയാം, നമുക്കൊരു അവിടെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. പലരും നമ്മളിൽ ഒരു 90% ആൾക്കാരും പോകുന്നത് വെച്ചാൽ അവിടെ ഒരു ജോബ് സെറ്റാക്കാൻ വേണ്ടിയാണ് നമ്മൾ വിസിറ്റിംഗ് വിസയിൽ പോകുന്നത്. അപ്പോൾ അവർ ഇത് ഇപ്പോൾ യു എയിൽ വന്നിരിക്കുന്ന പുതിയ വിസ നിയമം നമ്മളെ ശരിക്കും ഈ ജോബ് തേടി പോകുന്നവരെ ശരിക്കും ഒന്ന് ബാധിക്കുന്ന ഒരു ഇഷ്യൂ. അപ്പോൾ ആദ്യം നമുക്ക് വിസയുടെ പുതിയ അപ്ഡേറ്റിൻ്റെ വിശദാംശങ്ങളെ കിടക്കാം. അതായത് യു എയിലെ വിസിറ്റിംഗ് വിസക്കാർക്ക് ഇൻസൈഡ് യു എയിൽ നിന്ന് വിസ പുതുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ആ കൊറോണ ടൈമിലുണ്ടായിരുന്നു. അതായത് യു എയിൽ നിന്ന് എക്സിറ്റ് ആവാതെ തന്നെ നമുക്ക് നമ്മുടെ വിസിറ്റിംഗ് വിസ പുതുക്കാനൊരു ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദുബായ് ഒഴികെ മറ്റുള്ള എമിറേറ്റ്സുകളിലെ എല്ലാം ആ നിയമം എടുത്തു കളഞ്ഞിരിക്കും. അതായത് ഇപ്പം നമുക്ക് വിസിറ്റിംഗ് വിസയിലേക്ക് വന്നു എന്ന് വെച്ചാൽ യു എയിൽ വിസിറ്റിംഗ് വിസയിലേക്ക് വന്നു, ആ വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇവിടെ നിന്ന് എക്സിറ്റ് ആയ ശേഷം വേറെ രാജ്യത്ത് കയറിയ ശേഷം വീണ്ടും ഒരു വിസ എടുത്ത് നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ ഇതിൽ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മളൊരു ജോലി നേടി വിസിറ്റിംഗ് വിസ ഇവിടെ വന്നു കഴിഞ്ഞാൽ 3 മാസം നമുക്ക് ജോലി കിട്ടില്ല. നമുക്ക് വീണ്ടും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എക്സിറ്റ് ആയ ശേഷം നമുക്ക് വീണ്ടും ഒരു വിസ എടുത്ത് ഇങ്ങോട്ട് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്കിങ്ങനെ പണവും നഷ്ടമാണ്, സമയവും നഷ്ടവും എല്ലാം നഷ്ടമാണ് ശരിക്കും പറഞ്ഞത് വരുന്നത്. അപ്പോൾ ഇത് ഇതിനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ പല ട്രാവൽ ഏജൻസികളും കുറേ ഓഫറുകളും കേട്ട് വരുന്നുണ്ട്. അതായത് ഒമാൻ ബോർഡറിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ വിസ അവിടെ നിന്ന് എക്സിറ്റായി ഒരു ദിവസം കൊണ്ട് തന്നെ വിസ അടിച്ച് വീണ്ടും എൻട്രി ചെയ്യാൻ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന പല ട്രാവൽ ഏജൻസികളുമുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ ഭൂരിഭാഗം പേര് ദുബായിലേക്ക് ലക്ഷ്യമാക്കിയാണ് വരുന്നത്. അപ്പോൾ ദുബായിലേക്ക് ഈ നിയമം ഇതുവരെ നിലവിൽ ബാധകമായിട്ടില്ല. പക്ഷേ ഉടനെ അത് ബാധകമായ സ്ഥാൻസ് ഉണ്ട്. കാരണം എന്ത് പുതിയ നിയമം വന്നാലും ആദ്യം അബുദാബി പോലുള്ള എമിറേറ്റ്സുകളിലാണ് ആദ്യം അത് ചെയ്യുന്നത്. അതിനുശേഷമാണ് ദുബായിലേക്ക് വരിക. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഉടനെ അതൊരു ദുബായിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല ട്രാവൽ ഏജൻസികൾ ഇഷ്ടംപോലെ ഓഫറുകൾ വെക്കുന്നുണ്ട്. ചിലവർ 60 ദിവസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് 750 മുതൽ 850 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ബസ്സിന് കൊണ്ടുപോയി ദുബായിൽ നിന്ന് യു എയിലെ ബോർഡറായ ഒമാൻ്റെ ബോർഡറിൽ കൊണ്ടുവിടും. അവിടെ നിന്ന് അവരൊരു വിസ അടിച്ച് വീണ്ടും തിരിച്ച് എൻട്രി പെർമിറ്റ് അടിച്ച് 20 ദിവസം കൊണ്ട് എടുത്തു തരും. 1 മാസത്തെ വിസയ്ക്കാണെങ്കിൽ ഏകദേശം 650 ദിർഹംസിൻ്റെ അടുത്താണ് അവർ ചാർജ് ചെയ്താക്കുന്നത്. അങ്ങനെ കുറേ ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പോരുന്നതിന് മുമ്പ് അതായത് നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയിൽ ജോലി എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ക്യാഷ് കരുതാൻ ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എക്സിറ്റ് ആയ ശേഷം വീണ്ടും വിസ എടുക്കണം. അതായത് 3 മാസത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മൾ യു എയിൽ നിന്ന് എക്സിറ്റ് ആയ ശേഷം വീണ്ടും അന്ന് വിസ അടിച്ച് എൻട്രി ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എക്സ്പെൻസ് നമ്മൾ ഉദ്ദേശിക്കുന്ന കയ്യിൽ നിൽക്കുകയല്ല. കാരണം ഫുഡിൻ്റെ എക്സ്പെൻസും ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസും എല്ലാം കൂടെ കൂടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് കൂടുതലും. അപ്പോൾ മാക്സിമം കയ്യിൽ കരുതുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഇതറിയില്ലാത്ത ഒരുപാട് പേരുള്ള യു എയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ട്. അവരിലേക്ക് ഷെയർ ചെയ്യാം, അവർക്ക് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയി കഴിഞ്ഞ് കാണാം. ഗുഡ് ബൈ.